ഹലോ, ടിപ്സ് ആൻഡ് ട്രിക്സ് ആൻഡ് മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹുവായിയുടെ ഏറ്റവും ബഡ്ജറ്റ് ഫോണായ വൈഫൈ 2019 ആണ് ഇന്ന് ഹുവായി നമുക്ക് കാഴ്ചവെക്കുന്നത്. ആ ഫോണിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പരിചയപ്പെടുത്താം. ഹുവായി വൈഫൈ 2019 ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. 32 GB സ്റ്റോറേജും 2 GB റാമുമാണ് ഇതിൽ വരുന്നത്. 16 GB സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ 6000 രൂപയാണ്, 5999 രൂപയാണ്. ഏറ്റവും ബഡ്ജറ്റ് ഫോണായ ഹുവായിയുടെ വൈഫൈ 2009. ഓൾറെഡി ഞാനിത് ബോക്സ് പൊട്ടിച്ച് കഴിഞ്ഞു. ഒന്ന് നോക്കാം. അതായത് ബോക്സിൽ 5.71 ഡിസ്പ്ലേ വരുന്നുണ്ട്. 13 മെഗാ പിക്സൽ റിയൽ ക്യാമറ, 1.8 ഫ്രണ്ട് ക്യാമറ, 32 GB സ്റ്റോറേജ്, ഫേസ് അൺലോക്ക്. ഇത് പ്രത്യേകതയായിട്ട് വരുന്നതാണ്. ഫേസ് അൺലോക്ക് 32. നമുക്ക് സ്ലിം ഷോട്ട് കൂടി അവൈലബിൾ ആണ്. അതിൻ്റെ കാർഡ് ഒക്കെ ബോക്സിനകത്ത് അവൈലബിൾ. ചാർജർ 1 ആമ്പിയറുടെ ചാർജർ, 1 ഔട്ട്പുട്ടിന് ചാർജർ വരുന്നുണ്ട്. കേബിൾ ലഭിക്കുന്നുണ്ട് നമുക്ക്. ഫോണിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓൾറെഡി ഞാൻ ഇത് യൂസ് ആക്കി കഴിഞ്ഞു. നല്ലൊരു ബഡ്ജറ്റ് ഫോണായതാണ് ഹുവായിയുടെ വൈഫൈന് 2019. നല്ലൊരു ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ ഫേസ് അൺലോക്ക് പ്രത്യേകതയായിട്ടൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഫേസ് അൺലോക്കാണ്. സെറ്റിങ്സ് പോവാം. സിസ്റ്റം ഹുവായിയുടെ വേർഷൻ 9 ആണ്. EMI UI യൂസ് ചെയ്യുന്ന 9 വേർഷനാണ്. ക്യാമറ വരുന്നത് നമുക്ക് 13 മെഗാ പിക്സലാണ്. അതും നല്ല ക്യാമറ നമുക്ക് വൈന്ന് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഡിസ്പ്ലേ റിവ്യൂ. ബഡ്ജറ്റ് ഫോണായ നല്ലൊരു ഫോൺ. സ്ലിം കാർഡ് റോഡ് ലെഫ്റ്റ് സൈഡാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡ് സ്ലിം കാർഡ് റോഡ് വരുന്നുണ്ട്. അതായത് റൈറ്റ് സൈഡ് അതേപോലെ തന്നെ ഹോം ബട്ടണും വോളിയം ബട്ടണും വരുന്നുണ്ട് സൈഡായിട്ട്. പിന്നെ താഴെയാണ് സ്പീക്കറിൻ്റെ കൊടുത്തിട്ടുള്ളത്. ഹുവായി ഒന്ന് മാറ്റം വരുത്തിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ സ്പീക്കർ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഫോണൊക്കെ താഴെയാണ്. മൈക്കും ചാർജിങ് പോർട്ടും ഹെഡ്സെറ്റ് ഉണ്ട്.